വെറൈറ്റി ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ കിച്ചന്റെ സ്ലാബ് സെറ്റിംഗ് ആണ്. സിങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ലീക്ക് വരാതെ എങ്ങനെ കൃത്യമായി ഗ്രാനൈറ്റ് സ്ലാബും സിങ്കും സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ആദ്യമേ സിങ്ക് മാർക്കിംഗ് ആണ്. ഫ്രണ്ടിൽ അല്പം കുറച്ചിടുക, ബാക്കില് അളവിനേക്കാളും 1 ഇഞ്ച് ഫ്രണ്ടിൽ കുറച്ചിടുക. കാരണം ഫ്രണ്ടിൽ കബോർഡ് വർക്കിന്റെ ചാട്ടവും കൂട്ടി കട്ട് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഫ്രണ്ടിലേക്ക് വലിച്ചു വെച്ച് സിങ്ക് കട്ട് ചെയ്ത് റെഡിയാക്കാം. നമ്മുടെ സിങ്കില് മറ്റുള്ള ചില വീടുകളിലെ അപേക്ഷിച്ച് എല്ലായിടത്തും തന്നെ ലീക്കിങ്ങിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ സാധാരണ രീതിയിൽ മിക്കയിടങ്ങളിലും സിങ്കിന്റെ മുകളിലാണ് ഗ്രാനൈറ്റ് വെക്കുന്നത്. ആ സിങ്കിന്റെ മുകളിൽ ഗ്രാനൈറ്റ് വെക്കുമ്പോൾ അതിന്റെ അടിയിലും സിങ്കിന്റെ മുകളിലും സിമെന്റിന്റെ കറക്റ്റായിട്ട് ഫില്ലിങ് വരാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇതിപ്പോ പിന്നെ അതുമല്ല, നമ്മുടെ സിങ്ക് അടിയിൽ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിന്നീട് സിങ്ക് ഒന്ന് മാറ്റണം എന്ന് വെച്ചാലോ എന്തെങ്കിലും ഫാൾട്ടുകൾ സിങ്കിന് വന്നു കഴിഞ്ഞാലോ അത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കണമെങ്കിൽ ഗ്രാനൈറ്റ് ലുമ്മിൽ പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റിയേ പറ്റൂ സിങ്ക് ഒന്ന് മാറ്റണമെങ്കിൽ. നമ്മൾ സെറ്റ് ചെയ്യുന്നത് അങ്ങനെയല്ല. നമുക്ക് പിന്നീടൊന്ന് സിങ്ക് ഇതിൽ വലുത് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് ചേഞ്ച് ചെയ്ത് ഇതേ സൈസിലുള്ളത് അതേപോലെ തന്നെ ഗ്രാനൈറ്റിനോ സ്ലാബിനോ ഒരു കേടും വരാതെ നമുക്ക് രണ്ടാമത് ശരിയാക്കി എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ കറക്റ്റ് ആക്കുന്നത്. നമുക്ക് സിങ്കിന് കട്ട് ചെയ്തിറക്കാൻ പാകത്തിന് മാറ്റിയ രീതിയിൽ ഫെറോ സ്ലാബ് കട്ട് ചെയ്ത് മാറ്റാം ആ ഷേപ്പില്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സിങ്കിന്റെ മുകളിൽ ഗ്രാനൈറ്റ് കയറ്റി വെച്ച് സെറ്റ് ചെയ്തത് കാരണം സിങ്കിന് ചെറിയ പൊളച്ചുകളൊക്കെ ഉണ്ടാവും. അതിന്റെ ഗ്യാപ്പിന്റെ ഒരു സൈഡിൽ 2 സൈഡിലും കറക്റ്റ് ആകുമ്പോൾ സെന്ററിൽ ഒന്നില്ലേ ഗ്യാപ്പ്, അല്ലെങ്കിൽ സെന്റർ പൊങ്ങിയിരുന്ന് 2 സൈഡിലും ഗ്യാപ്പായിട്ട് കാണുന്നുണ്ട്. അപ്പോ പിന്നെ അത് നമ്മള് സിങ്ക് വെച്ച് കഴിഞ്ഞ് സെറ്റ് ചെയ്യുമ്പോൾ പിന്നെ പരുക്കം നിരത്തി ഗ്രൗട്ട് ഒഴിച്ച് കഴിയുമ്പോൾ കറക്റ്റ് സീറ്റിങ് അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൂടെ ലീക്ക് ചെയ്യും. പിന്നെ MC-യിലൊക്കെ വെക്കും, പക്ഷെ താൽക്കാലികമായിട്ട് MC-യിൽ വെച്ച് അതൊരു നല്ല പ്രവണതയല്ല. അപ്പോ നമുക്ക് ഗ്രാനൈറ്റിന്റെ കട്ടിങ്ങിലേക്ക് പോവാം. നമ്മൾ കിച്ചന്റെ സ്ലാബ് സെറ്റ് ചെയ്യുമ്പോൾ 1 സൈഡ്, അതായത് ഗ്രാനൈറ്റിന്റെ ഒരു സൈഡ് വെറുതെ കട്ട് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. ഒരു സൈഡിൽ ചെതുക്ക് പോലെയാണ് ഇരിക്കുന്നത്. ഗ്രാനൈറ്റ് വന്ന ഷേപ്പ് അങ്ങനെയാണ്. അതേ ആവറേജ് ഒരു ലെവലാണെങ്കിൽ അത് നമ്മൾക്ക് പിച്ച് സൈഡിൽ കയറി പൊക്കോളും. പിന്നെ വാൾട്ടയിലൊക്കെ വരുമ്പോൾ അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് നികന്ന് പൊക്കോളും. അപ്പോൾ അത് ഒഴിവാക്കി നമ്മൾ 2 അടിക്ക് സ്ലാബിന്റെ അളവെടുത്ത് അതിന്റെ 1.5 ഇഞ്ച് ചാട്ടം ഇട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് വീതി കണക്ക് കൂട്ടി കട്ട് ചെയ്യാം. നമ്മള് ഗ്രാനൈറ്റ് കട്ട് ചെയ്യുമ്പോൾ അത് കമഴ്ത്തിയിട്ടാണ്
കട്ട് ചെയ്യുന്നത് ഗ്ലേസിംഗ് ഉള്ള ഭാഗം അടിയിലോട്ട് വെച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്യാവൂ, അല്ലെങ്കിൽ ടോപ്പിലൂടെ കട്ട് കഴിഞ്ഞാൽ കട്ടിംഗ് പാട് വരും. പിന്നെ നമ്മൾ സിങ്ക് മാർക്ക് ചെയ്ത് അതിന്റെ കോർണർ ഭാഗം മാത്രം ആദ്യം കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. മൂല മാത്രം കട്ട് ചെയ്ത് പിന്നീട് ബാക്കി കട്ട് ചെയ്ത് മാറ്റും. തൽക്കാലം കോർണർ മാത്രം കട്ട് ചെയ്ത് സ്ലാബ് കയറ്റി സെറ്റ് ചെയ്യാം. അതിനുള്ള ചെടികളൊക്കെ ഒന്ന് അടിച്ച് ക്ലിയർ ആക്കി, അല്ലെങ്കിൽ ഗ്രൗട്ട് പിടിക്കില്ല. നമ്മുടെ ഗ്രാനൈറ്റ് കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ചെറിയ മട്ടക്കേട് ഭിത്തിയിൽ പണിതതിന്റെ അപാകത കൊണ്ട് ചെറിയ രീതിയിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ ജോയിന്റ് അടിച്ച് ക്ലിയർ ആക്കി 1.5 ഇഞ്ച് ചാട്ടം ഫുള്ളായി കറക്റ്റ് ചെയ്ത് സെറ്റാക്കണം. കാരണം വീതിയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കബോർഡ് ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വരും. അത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ കയ്യിലൊക്കെ ഫ്ലോർ ഫസ്റ്റ് ചെയ്തതാണ്. ഗ്രൗട്ടും പരിക്കനും ചാടാതിരിക്കാൻ വേസ്റ്റ് ബോർഡ് ഇട്ടു. ഗ്രൗട്ട് ഒഴിച്ച് ക്രഷ്ലാവ് ഗ്രൗട്ട് ഒഴിച്ച് പരിക്കൻ നിരത്തി സെറ്റാക്കാം. നമ്മുടെ മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. മഴ നമ്മളെ ചതിച്ചു, കറണ്ട് പോയി, ആകെ പ്രശ്നമായി. നമ്മൾ കറണ്ട് പോയെങ്കിലും ഇരുട്ടത്ത് മൊബൈലിൽ വിളിച്ചതിൽ ഗ്രോട്ട് ഒഴിച്ച് എനിക്ക് സെറ്റാക്കി. ഇനി നമ്മൾ പിറ്റേ ദിവസം നമ്മൾ സിങ്ങിന്റെ കോർണറുകളൊക്കെ കട്ട് ചെയ്തതിന്റെ ഭാഗം വരച്ച് കട്ട് ചെയ്ത് പൊഴിയിട്ട്
പോളിഷ് ചെയ്ത് നമ്മൾ സിങ്ക് നന്നായി സിമെന്റ് സീറ്റിംഗ് ആക്കി സിമെന്റ് നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ല സീറ്റിംഗ് ആക്കി ഒരു ഗ്യാപ്പ് പോലും വരരുത്. നന്നായി ടൈറ്റ് ചെയ്ത് നമുക്ക് ഇനി സിങ്ക് ഉറപ്പിക്കാം. ഇങ്ങനെ സിങ്ക് വെച്ചാൽ വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ പാത്രം കഴുകുന്നതൊക്കെ ആയിട്ട് വെള്ളം സ്ലാബിന്റെ മുകളിൽ നിന്ന് വടിച്ചു വിടാൻ എളുപ്പമുണ്ട്. ചെത്തി വെക്കുന്നതുകൊണ്ട് ആ ചെത്തി വെച്ചതിലൂടെ തന്നെ വെള്ളം അങ്ങ് സ്ലോപ്പായിട്ട് അതിലൂടെ വന്ന് ചാടിക്കോളും. നമ്മുടെ സിങ്ക് നമുക്ക് ഫുള്ളായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് കട്ടിയെടുക്കാൻ നമ്മുടെ സിങ്കിന്റെ സ്പേസ് തന്നെ കുറഞ്ഞു പോകും. നമുക്ക് എന്തെങ്കിലും ഡാമേജോ ഫാൾട്ടോ പിന്നീട് എന്തെങ്കിലുമൊക്കെ ചാടിയൊക്കെ ഒന്ന് ചളയി കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് തന്നെ നമുക്ക് മാറ്റി വെക്കാം. ഗ്രാനൈറ്റ് ഒട്ടും പ്രശ്നം വരാത്ത രീതിയിൽ നമുക്ക് സിങ്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വരുന്നു. മറ്റു വീഡിയോ വരുന്നവരെ ബൈ.